കുറെ പ്ലെയിൻ ഉണ്ടല്ലോ, കുറഞ്ഞ ചെലവിൽ ഒരു പ്ലെയിൻ മേടിച്ചാലോ? ഈ കാണുന്നതാണ് എയർപ്ലെയിൻ ഗ്രേവ്യാർഡ്, അതായത് പ്ലെയിനുകളുടെ ശ്മശാനം. ഇപ്പൊ നിങ്ങൾ കാണുന്നത് US-ലെ ഒരു എയർപ്ലെയിൻ ഗ്രേവ്യാർഡ് ആണ്. ആയിരക്കണക്കിന് എയർക്രാഫ്റ്റ്സ് ഇവിടെ സ്റ്റോർ ചെയ്യുന്നുണ്ട്. എക്സ്പയർഡ് ആയിട്ടുള്ള എയർക്രാഫ്റ്റുകളാണ് കൂടുതലും ഇവിടെ വരുന്നത്. ഈ കാണുന്ന എയർക്രാഫ്റ്റിന്ന് റീയൂസ് ചെയ്യാൻ പറ്റുന്ന പാർട്സ് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളതെല്ലാം ആക്രിക്കിടും. നമ്മൾക്കും വേണമെങ്കിൽ ഒരു പ്ലെയിൻ അവിടെ നിന്ന് ചീപ്പായി മേടിക്കാൻ പറ്റും, ഓട്ടിക്കാനല്ല, വല്ല ഡിസ്പ്ലേയിലോ മ്യൂസിയത്തിലോ വെക്കാൻ വേണ്ടിയിട്ട്. സോ നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും പ്ലെയിൻ മേടിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ അയച്ചു കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം.